ആ ഏട്ടാ ഭയങ്കര തലവേദന. പിന്നെ ഇപ്പൊ പെട്ടെന്നൊരു ഉളുക്ക് അങ്ങോട്ട് വീണ്. എനിക്ക് അറിഞ്ഞുകൂടാ, ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഒരു ഉളുക്കങ്ങ് വീണ്. നടു ഭയങ്കര വേദന. നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്ങനെ ഇനി ജോലിയൊക്കെ ചെയ്യുമെന്തോ. നാളെ ഇനി അങ്ങോട്ട് വരണ്ടേ. പിന്നെ തല ഭയങ്കര കറക്കം. എനിക്ക് അറിഞ്ഞുകൂടാ എന്താണെന്ന്. തല കറങ്ങി കറങ്ങി എനിക്ക് എന്തോ ക്ഷീണം. ഇങ്ങനെ എനിക്ക് സാധാരണ എനിക്കിങ്ങനെ ക്ഷീണം വരുന്നതല്ല. പിന്നെ അമ്മ ദാ പാവം എനിക്കിതാ ചായയൊക്കെ ഇട്ടുകൊണ്ട് തന്നു. അയ്യോ അമ്മയുടെ നിൽക്കണോണ്ടല്ല. അയ്യോ ഏട്ടാ അമ്മയുടെ നിൽക്കുന്നോണ്ടല്ല, എനിക്ക് അല്ലാതെ വന്ന വേദനയാ. നാളെ ഞാൻ എങ്ങനെ വരും? എന്നെ ഒന്ന് മനസ്സിലാക്ക്. ഞാൻ എങ്ങനെ വരും എന്ന് പറ, നീ തന്നെ പറ. എനിക്ക് നടക്കാൻ വയ്യ. അവിടെ വന്നാൽ എന്തായാലും പിടിച്ച പണി കാണും. ആ 2 ദിവസം കൂടെ നിൽക്കാം. 2 ദിവസം കൂടെ നിന്നോ പെട്ടെന്ന് അസുഖം കുറയുമായിരുന്നു.